ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സാക് ട്രാവൽ. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോന് ഒരു 10 കിലോമീറ്റർ വിട്ടിട്ടുള്ള ബഹ്തീം എന്നുള്ള സ്ഥലത്താണ്. ഈ ബഹ്തീമിലുള്ള ഒരു സ്ട്രീറ്റും കാര്യങ്ങളും ഈ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഉള്ളത്. അതിലൊരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണും. ഞാനിപ്പം ഈജിപ്തിലെ ബഹ്തീം എന്ന് പറഞ്ഞ സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. ആ ഒരു സ്ഥലമാണ് ബഹ്തീം. ഖെയ്റോന്റെ അവിടുന്ന് കുറച്ച് ദൂരമുള്ള അങ്ങോട്ടേക്ക്. ഇത് നൂറുൽ ഇസ്ലാം പള്ളിയാണ് ഈ കാണുന്നത്. ഈ റോഡ് നേരെ ചെന്ന് പോകുന്ന അവിടേക്ക് ഒരു ഹൈവേ റോഡ് പോകുന്നുണ്ട്. അതിലേക്കാണ് ഇത് വന്ന് ചേരുന്നത്. ഈജിപ്തിന്റെ ഉൾഭാഗങ്ങളിലെ കാഴ്ചകളൊക്കെ നമുക്ക് ഇങ്ങനെ കണ്ടുപോകാം. ഇത് ഇവിടുത്തെ വേസ്റ്റാണ്. ആളുകൾ വേസ്റ്റ് ഇങ്ങനെ ഉണ്ടെന്നിട്ട് ഇവിടെ സെൻട്രലിൽ ഇടുക. ഒരു ചിലപ്പോൾ ഒരു ബോക്സ് ഉണ്ടാവും അതിൻ്റെ അടുത്ത്. ആ ബോക്സ് നിറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ അങ്ങനെ ഇടും. ഇതിപ്പോൾ ഒന്നായിട്ട് അവിടെ കൂടി കിടക്കുന്നുണ്ടല്ലേ. അതിൻ്റെ അപ്പുറത്ത് ഒരു കഴുത കഴിക്കുന്നുണ്ട് ഭക്ഷണം. ഇതിമൊന്ന് വേസ്റ്റ് തിന്നുന്നുണ്ട്. ഇത് വേറെ ഒന്നുണ്ട്. ഇവിടെ ഇതാ കഴുതകൾ കഴിക്കുന്നു. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു വലിയൊരു ബക്കറ്റ് ഉണ്ട്. ഇതാണ് വലിയ വേസ്റ്റ് ഇടുന്ന ബോക്സ്. ഇരുമ്പിൻ്റെ ബോക്സ് ഉണ്ടല്ലേ, അതിൻ്റെ ചുറ്റുപാടായിട്ട് കൂട്ടിയിടും. ഇത് വൺ വേ ആണ് റോഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ സ്റ്റേഷനറി കടയാണ് ഈ കാണുന്നത്. ഇത് വത്തക്ക. ഇത് ബൈക്കിൻ്റെ ബാക്കിൽ ഇങ്ങനെ കൂടുണ്ടാക്കിയിട്ട് റോഡ് കൂടി പോകുന്ന ഒരു വണ്ടിയാണ്. ഇത് ഇതേപോലത്തെ മിനി ബസ്സുകൾ പോവാണ്. വൺ വേ. ഇത് അപ്പുറത്തൂടെ അങ്ങോട്ടേക്കും ഇത് ഇങ്ങോട്ടേക്കും. ഇത് നേരെ ചെന്ന് ഈ പള്ളിയുടെ മറ്റേ ഭാഗം പിന്നെ ഹൈവേ ആണ്. ഇതാണ് ഹൈവേ. ഈ ഹൈവേ ഇങ്ങനെ ഈജിപ്തിലിങ്ങനെ ഈ കെയ്റോ കൂടി ഇങ്ങനെ കുറേ കറങ്ങുന്നുണ്ട്. ആ ഹൈവേ നിന്ന് പിന്നെ ഓരോ കട്ടിങ്ങാണ് ഇതേപോലെ ഓരോ സ്ട്രീറ്റിലേക്ക്. അപ്പോൾ ആ ഒരു കട്ടിങ്ങുള്ള സ്ട്രീറ്റിൻ്റെ ഭാഗമാണ് ഇവിടെ ബഹ്തീം എന്ന് പറയുന്നത്. അപ്പോൾ കെയ്റോ എന്ന് വരുന്ന സമയത്ത് ബഹ്തീമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇവിടെ വണ്ടിക്കാർ നിർത്തിയിടും. പിന്നെ അതല്ലാണ്ട് ഇങ്ങനെ ഉള്ളിൽ കൂടി വരുന്ന മിനി ബസ്സുകൾ വരണം. പക്ഷേ ഇതാണ് ഏറ്റവും എളുപ്പം. വല്ലാണ്ട് ട്രാഫിക് ഇല്ലാണ്ട് ഇവിടെ വന്ന് ചേരാം നമുക്ക്. ട്രാഫിക് അധികം തീരെ വരണമെന്നാൽ തീരെ ഉണ്ടാവില്ല. അധികം ബ്ലോക്ക് ഉണ്ടാവില്ല, കാരണം വൺ വേ ആണ്. അതുകൊണ്ട് പ്രശ്നമില്ല. ഇതിങ്ങനെ വണ്ടികൾ ഇങ്ങനെ പോവുകയാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഇതിൻ്റെ മറ്റേ ഭാഗത്താണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പം ഞാൻ തിരിച്ച് അതേ വണ്ടി അതേ റോട്ടിലേക്ക് വന്നിരിക്കുന്നത് ബഹ്തീം റോട്ടിലേക്ക്. ഇതുണ്ടല്ലേ, ഒരു കുതിര ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് സാധനങ്ങളൊക്കെ. ഇവിടെ കുതിരവണ്ടിയും കഴുതവണ്ടിയും കോവർ വണ്ടികളൊക്കെ ഉണ്ട്. ഇതൊരു കരിമ്പ് ജ്യൂസ് വരെയാണ്. ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ഈ സിങ്കാണിത്, പാത്രം കഴിക്കുന്ന സിങ്ക് ഉണ്ടല്ലോ, ആ സിങ്കിൻ്റെ അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വെള്ളത്തിന് യാതൊരു ക്ഷാമമല്ല. ഇവിടെ നൈൽ നദി ഉണ്ടല്ലോ, അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ക്ഷാമമല്ല. ഇത് ഇതേപോലെ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഒറ്റും. അവിടെ നിന്ന് ഇങ്ങനെ ഗ്ലാസ് കഴുകുക, നമുക്ക് കൈ കഴുകുക. അത് ഒരു വാൾവുണ്ട്, അത് പൂട്ടിക്കഴിഞ്ഞാൽ അത് പൂടും ചെയ്യും. ഇത് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് അതിലിട്ട് കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക് കരിമ്പ് ജ്യൂസ് അങ്ങോട്ട് പോകും. അല്ലാണ്ട് നമ്മളെ നാട്ടിലുള്ള പോലെ അങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് ഇട്ടാൽ അങ്ങോട്ട് വരും. ഇപ്പോൾ കരിമ്പ് ജ്യൂസ് റെഡി ആക്കുന്നു. ഇവിടെ പിന്നെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് കരിമ്പ് ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഏരിയ തന്നെയാണ്. ഇതിപ്പോൾ 2 ഗ്ലാസ് ഞങ്ങൾ കുടിക്കുകയാണ്. അപ്പോൾ ഇനി കുടിച്ച് നോക്കട്ടെ അങ്ങനെ ഉണ്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ. നല്ല സൂപ്പർ സാധനമെന്ന് പറഞ്ഞിരുന്നു കരിമ്പ്. അസായാന്ന് അവിടെ പറയുക ഈ കരിമ്പിന്. ഇവിടെ ഇതിപ്പോൾ ആ സൈഡിലുള്ള ആ പൈപ്പ് പൂട്ടിട്ടതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് വെള്ളം വരുന്നത്. ഇതൊരു റൊട്ടിക്കടയാണ്. നമ്മൾ പൊറാട്ടയൊക്കെ പോലത്തെ പൊറാട്ടയല്ല ഇവിടെ. പൊറാട്ട ഇല്ല ഈ നാട്ടിൽ. ഇവിടെ അങ്ങനത്തെ ഇതേപോലെ അങ്ങനെ വീശിയിട്ടുള്ള പരിപാടി. ഇനി കണ്ടോളി. കുറച്ച് എണ്ണയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒറ്റിച്ചിട്ട് അതിൻ്റെ ആ കീറിലൊക്കെ ഒന്ന് വക്കൊക്കെ കുറച്ച് കട്ടിണ്ടാവും. ആ കട്ടിയുള്ള അതിനൊക്കെ ഒന്നും കൂടി ഒന്ന് പരത്തിയിട്ട് അതിനൊരു മടക്കി ഇങ്ങോട്ട് മടക്കി, പിന്നെ ഇങ്ങോട്ടൊരു മടക്കി, പിന്നെ ഇങ്ങോട്ടേക്ക് ഒന്ന് മടക്കി, പിന്നെ ഇങ്ങോട്ടേക്ക് മടക്കി, പിന്നെ 4 മൂല ഒന്നുകൂടി മടക്കി. ഇത് അങ്ങനെ ഇട്ടു. ഇതിന് ഫത്തീർ എന്നാണ് പറയുക അവർ. ഇത് പിന്നെ അവസാനം എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് കുറച്ച് നേരം ഇതേപോലെ ഇട്ട് വെച്ചിട്ട് പിന്നെ രണ്ടാമത് അതിനെ പരത്തും. ഇത് പരത്തി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ എണ്ണേൻ്റെ മുകളിൽ ഇട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. കുറച്ച് എണ്ണയിൽ അങ്ങോട്ട് വലിയ ചട്ടിയിൽ പൊരിച്ചെടുക്കും. ഫത്തീർ എന്ന് പറയും. ഈജിപ്ഷ്യൻ പയ്യന്മാരാണ്. ഇതിവിടുത്തെ മിനി ടാക്സി സ്റ്റാൻഡാണ്. ഇത് വേസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു വലിയൊരു ലോറിയാണ്. അതിൽ നമ്മളെ JCB പോലത്തെ സാധനം ഇങ്ങനെ കോരും. കംപ്ലീറ്റ് കോരുന്നുണ്ടല്ലോ, കോരിയിട്ട് അതിലേക്ക് ഇടും.
ഇത് സിറ്റിയിലല്ല, സിറ്റിയിലൊന്നും ഇങ്ങനത്തെ പരിപാടികളില്ല. അതൊക്കെ കുറച്ച് ഉൾഭാഗങ്ങളിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് സിറ്റിയിലൊക്കെ നല്ല ക്ലീൻ സിറ്റിയാണ്, ഇവിടെയാണ് ഇങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാണ്. ഇതൊരു കഴുതലിൻ്റെ പുറത്ത് വണ്ടി വെച്ചിട്ട് അതിൽ കുറച്ച് പച്ചക്കറി കച്ചവടം നടത്തുകയാണ് ഇദ്ദേഹം. നമ്മുടെ നാട്ടിൽ കൂടോട്ടശ്ശിയിൽ പച്ചക്കറി കച്ചവടം ചെയ്യുന്നില്ല. അതേപോലെ ഇവിടെ കഴുത വണ്ടിയില്ല, ടയറ് മാത്രമേ ഉള്ളൂ, പെട്രോളൊന്നും വേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉന്തിക്കൊണ്ടുപോകും. ഇതൊരു റൊട്ടിക്കടയാണ്, ഇവരുടെ ഒരു ദേശീയ ഭക്ഷണമാണ് ഈ റൊട്ടി ഹുബൂസ്. ഒരു ചെറുതാണ്, അത്ര അധികം ഒന്നും ഉണ്ടല്ല. നമ്മളെ ബൂരിൻ്റെ ഒരു ഏട്ടൻ എന്നറിയും, ആ ഒരു വലുപ്പം, കുറച്ച് വലുപ്പമുള്ള ഉണ്ടാകുക, അധികം ഡയമീറ്റർ ഉണ്ടാവില്ല, കുറഞ്ഞ ഡയമീറ്ററാണ് ഇത് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു റൊട്ടിയാണ് ഇവർ സ്ഥിരം കഴിക്കുന്നത്. ഇത് റൊട്ടി ചുട്ടു വരുന്ന ആ മെഷീനറി കാണാൻ നിങ്ങൾക്ക്, ഇതാണ്. ഇതിൽ കൂടി അങ്ങോട്ടേക്ക് ചാടി ചെയ്യുക. ഇതൊരു കുടിൽ വ്യവസായം പോലെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇത് വേറൊരു കഴുതൻ്റെ പുറത്ത് ഇങ്ങനെ വേറൊരു പച്ചക്കറി കച്ചവടക്കാരങ്ങനെ പോവുകയാണ് സാധനം. മറ്റേ വേസ്റ്റാണ് അതിൻ്റെ ബാക്കിലുള്ള വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. ഇത് പിന്നെ ഇവിടെ ആടിനെ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ആടിനെ വളർത്തുന്ന സമയത്ത് ആടിനുള്ള പുല്ല് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഓരോ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് ആട് വളർത്തുന്നത്. തിരിച്ച് അദ്ദേഹം പോവുകയാണ്, ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ആടുകൾ വെക്കും. അങ്ങനെയാണ് ഇവിടെ പരിപാടി. ഇതിവിടെ ഇറച്ചി കച്ചവടമാണ്, ഇറച്ചീനെ കുപ്പായിട്ട് എടുത്താണ്. ഇത് ഇറച്ചി ബീഫിനെയും ഇതിനെയൊക്കെ അറുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി ഇവിടുത്തെ മുനിസിപ്പാലിറ്റീന് ലൈസൻസ് കിട്ടണം, എന്നെങ്കിൽ നമുക്ക് വിൽക്കാൻ പറ്റും. ഇതേപോലെ കണ്ടല്ലേ, ഇതിവിടുത്തെ താമിയ. താമിയ വരെ ദേശീയ ഭക്ഷണമാണ്. എൻ്റെ ഒരു എപ്പിസോഡ് ഉണ്ട് ഞാൻ താമിയ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം ഇങ്ങനെ കൈയിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു കത്തിയോണ്ട് ഇങ്ങനെ റെക്റ്റാങ്കിൾ ടൈപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കണ്ടല്ലേ നല്ല സ്റ്റൈലായിരിക്കുന്നത്. ഇവരുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ സാധനം ഇവർ കഴിക്കും, അതേപോലെ പിന്നെ വൈകുന്നേരം 4 മണിക്കും ഇത് ഇവർ കഴിക്കും. ഇതിങ്ങനെ കഴിച്ചാൽ നമ്മളെ വയറ്റിൽ കോൺക്രീറ്റ് ഇട്ട പോലെയാണ്. പിന്നെ അവിടെ കിടക്കും, പിന്നെ ഇടക്കിടക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ കൊടുത്താൽ മതി, അത് നനച്ചെടുക്കുന്ന പോലെ, കോൺക്രീറ്റ് നനക്കുന്ന പോലെ അതവിടെ ഇങ്ങനെ ഉറച്ചെടുക്കും. ഇതാണ് സാധനം. ഇത് ചുട്ടു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ നീളത്തിൽ. അതിനെ സിംഗിളായിട്ടും കൊടുക്കും, പിന്നെ സാൻഡ്വിച്ച് റൊട്ടീനുള്ളിൽ നിന്ന് വെച്ചിട്ട് കുറച്ച് സലാഡൊക്കെ വെച്ചിട്ട് അങ്ങനെയും കൊടുക്കും. ഇതിവിടുത്തെ ഒരു മെട്രോ സ്റ്റേഷൻ്റെ എൻഡാണ്. ബഹത്തീമിലാണ് മെട്രോ സ്റ്റേഷൻ്റെ ഒരു എൻഡ് കിടക്കുന്നത്. ആ എൻഡിൻ്റെ പേരാണ് ശബരൽ ഹൈമ എന്നറിയും. അവിടുന്ന് പിന്നെ ലാസ്റ്റ് വേറൊരു സെൻറ്റർ. അധികം റൂട്ടില്ല ഇവിടെ മെട്രോ. മെട്രോ കുറവാണ്, കൂടുതൽ ദൂരത്തിലൊന്നും മെട്രോ ഇല്ല. ഇതാണ് അതിൻ്റെ സ്റ്റേഷൻ, ശബരൽ ഹൈമ. ഇതാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ പോയി ഓരോ സ്റ്റേഷനുണ്ട്. എൽബോസ് ഉണ്ട്, പിന്നെ ശബ്ര ഉണ്ട്, ഓരോരോ പേരുകൾ. പിന്നെ കെയ്റോ യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ ഉള്ളത് ഇവിടെ ഗീസ ഉണ്ട്. ഇതാണ് ഗീസ. ഇവിടെയാണ് നമ്മുടെ പിരമിഡൊക്കെ ഉള്ള സ്ഥലം. ഇതൊരു വലിയൊരു സ്റ്റോപ്പാണ് ഗീസ. പിരമിഡ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ആ സ്റ്റോപ്പിൻ്റെ പേരാണ് ഗീസ മെട്രോ എന്ന് പറയുക. അവർക്ക് പറയാം അൽ മുനീബാണ് അവസാനത്തെ മെട്രോ സ്റ്റേഷൻ. ശബറൽ ഹൈമേന്ന് അൽ മുനീബ് മെട്രോ ഉള്ളത്. ഇത് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്കുള്ള ഗല്ലികൾ. അവിടെ നിന്ന് അധികം സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അവിടെ അങ്ങനെ ചെറിയ ചെറിയ ഗല്ലികളായിട്ടുള്ളതാണ്. ഇതാണ് നമ്മളെ അത്തിയ, അഞ്ചന അത്തിയ. ഞങ്ങൾ ഇന്നത്തെ ഇവിടുത്തെ റൊട്ടിയാണ്, ഇത് ഗോതമ്പ് റൊട്ടിയാണ്. ഗോതമ്പ് റൊട്ടിയും ചുട്ടതുമാണ്, കോഴി ചുട്ടതുമാണ് കഴിക്കുന്നത്. ഈ പിന്നെ ഇതിവിടുത്തെ ബ്രോസ്റ്റാണ്, അല്ല ബ്രോസ്റ്റും കുഴപ്പമൊന്നുമില്ല. അത് ഇവിടുത്തെ ഒരു റൈസാണ്, മഞ്ഞ റൈസ്. ഇവിടുത്തെ ബുഖാരി റൈസ്, ഇവിടുത്തെ റൈസ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ താങ്ക് യു.